Hi friends, എല്ലാവർക്കും എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കേട്ടന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് ഇനി പഠിച്ചു തുടങ്ങണം അല്ലേ? അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. കറക്റ്റ് ആയിട്ടുള്ള സിലബസ് മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ചാൽ ഈസി ആയി നേടാവുന്ന ഒന്നെയാണ് ഈ Ktet എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു Ktetനെ നമ്മൾക്ക് പേടിയോടെയല്ല വളരെ ഫ്രണ്ട്ലി ആയി തന്നെ കൃത്യമായ സ്ട്രാറ്റജിയൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് കൃത്യമായി മോഡൽ എക്സാംസും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്ത് പഠിച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെല്ലാം മുമ്പ് നമുക്ക് ആദ്യം അറിയേണ്ടത് എന്താണ്, Ktetന്റെ സിലബസ് എന്താണ്, എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് Ktet കാറ്റഗറി 1ന്റെ സിലബസ് ആണ്. അപ്പോൾ Ktet 1ന്റെ സിലബസിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് വരുന്നതെന്ന് നോക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിനായി നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കൂടെ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ Ktetന്റെ കാറ്റഗറി 1ന്റെ സിലബസ് എന്താണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ തന്നെ അധ്യാപക പരിശീലന രംഗത്ത് എന്നും ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്ന നമ്മുടെ എയിം സ്റ്റഡി സെൻറ്ററിൽ Ktetന്റെ കാറ്റഗറി 1ന്റെയും 2ന്റെയും 3യുടെയും 4ന്റെയും പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അഡ്മിഷൻസ് എടുക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം 9446537080. അപ്പോൾ മറക്കണ്ട, ഏറ്റവും കൂടുതൽ വിജയമുള്ളിടത്ത് തന്നെ നിങ്ങൾക്ക് പഠിക്കാം, ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നേടാൻ, അതും കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ജോയിൻ ചെയ്യാം അല്ലേ? ജോയിൻ ചെയ്ത് അടിപൊളിയായി പഠിച്ചു പോവാം. അപ്പോൾ ആദ്യം തന്നെ സിലബസ് എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ Ktet 1ന്റെ സിലബസ് ആണ് നോക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായി തന്നെ നോക്കണം. അപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയട്ടെ മക്കളെ, നമുക്ക് സൈക്കോളജി, അതേപോലെ സയൻസ്, മാത്സ്, അതേപോലെ ലാംഗ്വേജ് ഇംഗ്ലീഷ്, മലയാളം, ഇത്രയുമാണ് വരുന്നത്. അതിൽ ഓരോന്നിൽ നിന്നും 30 വീതം ചോദ്യങ്ങളാണ് ഉണ്ടാവുക, അതിൻ്റെ പെഡഗോജി ഉൾപ്പെടെ. ഓക്കെ, ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൺസോൾട്ടേറ്റഡ് ആയിട്ട് ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മേഖല നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ എനിക്ക് എടുത്തു പറയേണ്ടതാണ് SCERT എന്നുള്ളത്. ഓക്കെ, നമ്മൾ Ktet 1 അല്ലേ, 4ാം ക്ലാസ് വരെ ഉള്ള ബുക്കുകൾ പഠിച്ചാൽ പോരെ എന്ന് തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്കത് അതായത് എന്താണ്, അതൊരു തെറ്റായ തോന്നലാണ് എന്ന് തന്നെ ഞാൻ പറയും. കാരണം മിനിമം 8ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളെങ്കിലും കൃത്യമായി വായിച്ച് മുഴുവൻ പോർഷൻസും കവർ ചെയ്തെടുത്താൽ മാത്രമാണ് നമുക്ക് Ktet ക്വാളിഫൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുക. അതുകൂടാതെ തന്നെ നമ്മുടെ സിലബസിൽ വരുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കറൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ്, കറൻ്റ് ആയിട്ടുള്ള ടേംസ്, അതെല്ലാം എന്ത് ചെയ്യണം, നമ്മൾ ഫെമിലിയർ ആയിരിക്കണം എന്നുകൂടെ ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇത്രയും തന്നെ നമ്മൾ കൃത്യമായി അറിഞ്ഞുകൊണ്ട് പഠിച്ചാൽ തന്നെ Ktet എന്ന് പറയുന്നത് നമുക്ക് ഈസിയായി ക്വാളിഫൈ ചെയ്തെടുക്കാവുന്നതാണ്. OBCക്കാർക്ക് 82 മാർക്കും ജനറൽ ഉള്ളവർക്ക് 90 മാർക്കുമാണ് ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള മാർക്ക്, മിനിമം മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നേടിയെടുക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക് ഒന്നും അല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി സിലബസ് കൃത്യമായി നോക്കാം. ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോജിയിൽ നിന്ന് 30 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത്. അതിൽ ഡെവലപ്മെൻറ്റ് ആൻഡ് ലേണിങ്ങിൽ 15 മാർക്കിൻ്റെ, അതായത് 15 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് രീതിയിലായിരിക്കും ചോദ്യങ്ങൾ. ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ ബേസിക് ആയിട്ടുള്ള മെത്തേഡ്സ് ടു സ്റ്റഡി ചൈൽഡ് ബിഹേവിയർ, അതായത് ഡിഫറെൻറ്റ് പരീക്ഷണ രീതികളുണ്ടല്ലേ, മനഃശാസ്ത്രം പരീക്ഷണ രീതികളും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്, അത് പഠിക്കണം. കൺസെപ്റ്റ് ഓഫ് ഡെവലപ്മെൻറ്റ്, അതായത് നമ്മുടെ പിയാഷയും ബ്രൂണറും വൈഗോട്സിയും ഒക്കെ ഡെവലപ്മെൻറ്റൽ സ്റ്റേജസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എറിക്സനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തിയറികൾ എന്താണ്, പിന്നെ എന്താണ് വളർച്ചയും വികാസവും തമ്മിലുള്ള വ്യത്യാസം, ഹെറിഡിറ്റിയും എൻവയോൺമെൻറ്റും എന്തൊക്കെയാണ്, കൺസെപ്റ്റ് ഓഫ് ലേണിങ്സ്, അതേപോലെ ബേസിക് തിയറീസ് അല്ലെ, കണ്ടീഷനിങ്, ഇൻസൈറ്റ് ലേണിംഗ്, കോഗ്നിറ്റീവ് തിയറീസ്, അതേപോലെ തന്നെ ലേണിംഗ് റെഡിനെസ്, മെച്ചുറേഷൻ, അതേപോലെ തന്നെ കൺസ്ട്രക്റ്റിവിസം അല്ലെ, അപ്രോച്ചസ്, ലേണിംഗ് അപ്രോച്ചസ് എന്ന് പറഞ്ഞ കൺസ്ട്രക്റ്റിവിസം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട് അതിനെക്കുറിച്ചിട്ട്. അതേപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലേണിംഗ്, ചൈൽഡ് സെൻറ്റേർഡ്, ലെക്ചറർ മെത്തേഡ്, പ്രൊജക്ട് മെത്തേഡ്, അങ്ങനെ ഒരുപാട് ടൈപ്സ് ഓഫ് ലേണിംഗ് വരുന്നുണ്ട് അല്ലേ, അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കണം. ക്രിട്ടിക്കൽ പെർസ്പെക്റ്റീവ്സ് ഓഫ് കൺസ്ട്രക്ട് ഓഫ് ഇൻ്റലിജൻസ് അല്ലെ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇൻ്റലിജൻസ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ, അതായത് സ്പിയർമാൻ്റെ 2 ഫാക്ടർ ആണെങ്കിലും, അതേപോലെ തന്നെ ഗിൽഫോർഡിൻ്റെ, തേൺസ്റ്റൻ്റെ, ഗാർഡനറിൻ്റെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ്, അങ്ങനെ ഒരുപാട് ഇൻ്റലിജൻസ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇൻ്റലിജൻസും അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയും എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദെൻ ലാംഗ്വേജ് ആൻഡ് തോട്ട്, പിയാഷയുടെയും ചോംസ്കിയുടെയും വൈഗോട്സ്കിയുടെയും ലാംഗ്വേജ് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട തിയറീസ്. ദെൻ സോഷ്യൽ കൺസ്ട്രക്ട്, ജെൻഡർ റോൾ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നും ഒരു ചോദ്യം പ്രതീക്ഷിക്കാം, ജെൻഡർ റോൾ ആൻഡ് ജെൻഡർ ബയാസ് അല്ലേ, അത്
അതായത് വർഗ്ഗ വിവേചനവും നമ്മൾ അതേപോലെ പാർഷ്യാലിറ്റി അല്ലെങ്കിൽ ജനറൽ ബയാസ് ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ പഠിച്ചു വെക്കണം. അതേപോലെ തന്നെ അടുത്ത ടോപ്പിക്കാണ് ഇൻഡിവിജ്വൽ ഡിഫറൻസസ്. അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്, അതായത് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റുഡൻസിനെ ആയിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യേണ്ടി വരുന്നുണ്ട് അല്ലേ. അപ്പോൾ എങ്ങനെയൊക്കെയാണ്, അതായത് ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഡിസബിലിറ്റീസ് ഉള്ള ചിൽഡ്രൻ ഉണ്ടാവും, ഡിസ്ലെക്സിയ, ഡിസ്പ്രാക്സിയ എന്നൊക്കെ പറഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലേണിംഗ് ഡിസബിലിറ്റീസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ ഡിഫറൻസസിനെ കുറിച്ചും മനസ്സിലാക്കണം. ദെൻ അസസ്മെൻറ്റ് ഫോർ ലേണിംഗ് ആൻഡ് അസസ്മെൻറ്റ് ഓഫ് ലേണിംഗ്, അതായത് എന്താണ് വിലയിരുത്തലിന് വേണ്ടിയുള്ള പഠനവും വിലയിരുത്തൽ തന്നെ പഠനം എന്നുള്ള കൺസെപ്റ്റ് വരുന്നുണ്ട്. കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ, ഇവാലുവേഷനും അസസ്മെൻറ്റും തമ്മിലുള്ള ഡിഫറൻസ്, ഇതിൻ്റെ ഇമ്പോർട്ടൻസ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇവാലുവേഷൻ, അതായത് CCE പോലെയുണ്ട്, ഫോർമേറ്റീവ് ആൻഡ് സമ്മേറ്റീവ് വരുന്നുണ്ട്, ഇതെല്ലാം പഠിച്ചിരിക്കണം. അസസിങ് ദ ലേണിംഗ് അച്ചീവ്മെൻറ്റ്സ്, ഗ്രേഡിംഗ് ട്രെൻഡ്സ്, അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസംസ് അല്ലെ, അഡ്ജസ്റ്റ്മെൻറ്റ് ആൻഡ് മാൽ അഡ്ജസ്റ്റ്മെൻറ്റ്, ഇതെല്ലാം എന്താണ് 15 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഇത്രയും മേഖലയിൽ നിന്നാണ് വരുന്നത്. Okay, then concept of inclusive education and understanding children with special needs അല്ലെ. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനും നമ്മുടെ RTIയും അല്ലേ, അതെല്ലാം എന്താണ് ഇതിൽ വരുന്നതാണ്. കൺസെപ്റ്റ് ഓഫ് എക്സെപ്ഷണൽ ചിൽഡ്രൻസ് ആൻഡ് വിത്ത് ദ സ്പെഷ്യൽ നീഡ്സ് എന്ന് പറയുന്നത് ഈ ലേണിംഗ് ഡിസബിലിറ്റീസും അവരുടെ സ്പെഷ്യൽ നീഡ്സും എല്ലാം എന്താണ്. അതേപോലെ തന്നെ കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും, ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, അങ്ങനെയുള്ള സ്പെഷ്യൽ നീഡ്സിനെ കുറിക്കുന്നത്, അതായത് ലേണിംഗ് ഡിസബിലിറ്റീസിനെ കുറിച്ചിട്ട് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ളത്, ക്രിയേറ്റീവ് ആൻഡ് സ്പെഷ്യലി ഏബിൾഡ് ചിൽഡ്രൻസ്, ഇവരുടെ എല്ലാവരെയും കുറിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നും നമുക്ക് 5 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ദെൻ നെക്സ്റ്റ് വരുന്ന 10 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പെഡഗോജി റീജിയനിൽ നിന്നാണ് വരുന്നത്. അത് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും. ഓക്കെ, അതായത് ഹൗ ചിൽഡ്രൻ തിങ്ക് ആൻഡ് ലേൺ ആൻഡ് ഹൗ വൈ ചിൽഡ്രൻ ഫെയിൽ ടു അച്ചീവ് സക്സസ് ഇൻ സ്കൂൾ പെർഫോമൻസ്, കുട്ടികൾക്ക് നൽകേണ്ട ഡിഫറെൻറ്റ് ടാസ്കുകളെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെ പെരുമാറും എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ് നമ്മുടെ സ്റ്റുഡൻസിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് ആപ്ലിക്കേഷൻസ് ഉണ്ട് അല്ലെ, അവരുടെ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ് ഉണ്ട്, ആ സോഫ്റ്റ്വെയറുടെ പേരുകൾ, അതിൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം എല്ലാ പരീക്ഷകളിലും എടുത്ത് ചോദിക്കുന്നതാണ്. ഇൻഡക്റ്റീവ് ആൻഡ് ഡിഡക്റ്റീവ് മെത്തേഡ് ഓഫ് ലേണിംഗ്, അതും എല്ലാ പരീക്ഷകളിലും എടുത്ത് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബേസിക് പ്രോസസ് ഓഫ് ടീച്ചിങ് ആൻഡ് ലേണിംഗ് അല്ലെ, ഞാനിപ്പോൾ പറഞ്ഞു ഇൻഡക്റ്റീവ് ആൻഡ് ഡിഡക്റ്റീവ് മെത്തേഡ്സ് ഓഫ് ലേണിംഗ് എന്ന് പറഞ്ഞു, ഇതൊക്കെ ഈ ഭാഗങ്ങളിൽ നിന്നാണ് ചോദിക്കുന്നത്. ചൈൽഡ് ആസ് എ പ്രോബ്ലം സോൾവർ, സയൻറ്റിഫിക് ഇൻവെസ്റ്റിഗേറ്റർ, ഇതെല്ലാം വരുന്നുണ്ട്. അതേപോലെ സെൽഫ് കറക്റ്റീവ് നേച്ചർ ഓഫ് ദ ചൈൽഡ്, ഇമോഷണൽ കോഷ്യൻ്റ് എന്താണ്, അതിൽ നമ്മുടെ റിഡ്ജസിൻ്റെ ചാർട്ട്, അതെല്ലാം ചോദിക്കും. എറിക്സൻ്റെ വരുന്നുണ്ട്. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ നമുക്ക് ഏത് ഘട്ടത്തിന് ശേഷം വരുന്നതാണ്, അല്ലെങ്കിൽ ഏത് ഘട്ടമാണ് സെൽഫ് ആക്ച്വലൈസേഷൻ, സാക്ഷാത്കാരവുമായി ബന്ധപ്പെട്ടിട്ട്, ഇതെല്ലാം എന്താണ് ചോദിക്കാറുണ്ട്. മോട്ടിവേഷൻ ആൻഡ് ലേണിംഗ്, ഹൗ ഡസ് മോട്ടിവേഷൻ ഇൻഫ്ലുവൻസ് ലേണിംഗ്, മാസ്ലോവിൻ്റെ തിയറി. ഓക്കെ, അതേപോലെ മാസ്ലോവ് ഞാൻ പറഞ്ഞു അല്ലെ, സെൽഫ് ആക്ച്വലൈസേഷൻ എന്നുള്ള മാസ്ലോവിൻ്റെ തിയറിയിലോട്ട് വരുന്നുണ്ട്. ദെൻ പേഴ്സണൽ ആൻഡ് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് എങ്ങനെയൊക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ടോട്ടലി സൈക്കോളജിയിൽ നിന്നും 30 മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് വളരെ ഈസിയാണല്ലേ, കൃത്യമായ ഒരു സ്റ്റിപ്പുലേറ്റഡ് ടൈം ടേബിൾ ഉണ്ട്. ഈ പറയുന്ന മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ബേസ് ചെയ്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നമുക്ക് സ്കോർ ചെയ്യാവുന്നതേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ 30 മാർക്ക് എന്ന് പറയുന്നത് നമ്മൾക്ക് വളരെ സേഫ് ആയിട്ടുള്ള മേഖലയാണ്. ഇനി വരുന്നത് നമ്മുടെ ലാംഗ്വേജ് സെക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെക്ഷൻ നോക്കിയാൽ തന്നെ അറിയാം, 5 മാർക്ക്, 30 മാർക്കിനാണ് ലാംഗ്വേജ് എന്ന് ഞാൻ പറഞ്ഞു അല്ലേ. അതിൽ ആദ്യത്തെ 5 മാർക്ക് ഒരു ഗദ്യം തന്നിട്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ആ ഗദ്യം കൃത്യമായി വായിക്കാൻ അറിയുന്ന ഒരാൾക്ക് തീർച്ചയായും ആ 5 ഉത്തരങ്ങൾ എഴുതാൻ സാധിക്കും. ദെൻ വരുന്നത് പദ്യം, ഒരു പദ്യം തരും, അതായത് ഒരു കവിതയോ അങ്ങനെയുള്ളൊരു പദ്യം തന്നിട്ട് അതിൽ നിന്നും കേന്ദ്രാശയവും കാവ്യബിംബങ്ങളും വ്യാഖ്യാനിക്കലും എല്ലാം കണ്ടെത്തുക എന്നുള്ളതാണ്. കൃത്യമായി ഒന്ന് വായിച്ച് മനസ്സിലാക്കി അതിൽ നിന്നുള്ള 5 ചോദ്യങ്ങളാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. അത് കഴിയുമ്പോൾ നമുക്ക് വരുന്നത് മാതൃഭാഷാ ബോധനശാസ്ത്രം, അതായത് മലയാളം പെഡഗോജിയിൽ നിന്നുള്ള 10 ചോദ്യങ്ങൾ. ഓക്കെ, 10 ചോദ്യങ്ങൾ മലയാളം പെഡഗോജിയിൽ നിന്നും. ഭാഷാ സാഹിത്യം സംസ്കാരം, അപ്പോൾ ഈ ഭാഷാ സാഹിത്യം സംസ്കാരം എന്ന് പറയുമ്പോൾ ശൈലികൾ, പ്രയോഗങ്ങളാവാം, സമാസമാവാം, വിഭക്തിയാവാം, അങ്ങനെ കാരകം, ലിംഗം, പ്രത്യയം, അതേപോലെയുള്ള നമ്മുടെ ആദേശസന്ധി, ആഗമസന്ധി, അങ്ങനെ സന്ധിയുടെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഗ്രാമറിൽ നിന്നും ശൈലികളിൽ നിന്നും പ്രയോജനങ്ങളിൽ നിന്നും പഴഞ്ചൊല്ലുകളിൽ നിന്നും പ്രയോഗങ്ങളിൽ നിന്നും പഴഞ്ചൊല്ല്, പിന്നെ സാഹിത്യ രൂപങ്ങൾ, പുതിയതായിട്ട് ഇറങ്ങിയ കൃതികൾ, കർത്താക്കൾ, ഇവരെക്കുറിച്ചുള്ള ചോദ്യങ്ങളും നമുക്ക് മലയാളത്തിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഭാഷാ സാഹിത്യം സംസ്കാരം എന്ന മേഖലയിൽ നിന്നും 10 ചോദ്യങ്ങളാണ് നമ്മൾക്ക് ഉണ്ടാവുക. ഓക്കെ, ഇത്രയാണ് മലയാളത്തിൻ്റെ സെക്ഷൻ വരുന്നത് കേട്ടോ. ദെൻ നമ്മൾ തമിഴ് എഴുതുന്നവരുണ്ടെങ്കിൽ ഇതേപോലെ തന്നെയാണ്, കോംപ്രിഹെൻഷൻ ഉണ്ടാവും, അതിൻ്റെ പോയം ഉണ്ടാവും, പെഡഗോജിക്കൽ ആസ്പെക്ട്സ് ഉണ്ടാവും, ബേസിക് ഗ്രാമർ ഉണ്ടാവും.
ഓക്കെ, അത് കന്നഡ എഴുതുന്ന കുട്ടികൾക്കാണെങ്കിലും ഇതേ തന്നെയാണ് വരുന്നത്. അതേപോലെ പാർട്ട് 2 ഇംഗ്ലീഷിലാണെങ്കിൽ ഇതേ തന്നെയാണ്, ഒരു കോംപ്രഹെൻഷൻ ഉണ്ടാവും. ദെൻ 15 മാർക്കിൻ്റെ നമുക്ക് കോംപ്രഹെൻഷനിൽ നിന്നുള്ള ചോദ്യങ്ങൾ, ബേസിക് ഗ്രാമർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആർട്ടിക്കിൾ, കോൺകോഡ്, അതേപോലെ ഇൻട്രോഗേറ്റീവ്സ്, എസ് ഓർ നോ ക്വസ്റ്റ്യൻസ്, WH ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻ ടാഗ്സ്, ടെൻസ് ആൻഡ് ടാൻസ്, ഡിറ്റർമിനേഴ്സ്, ജെറൻസ്, ലിങ്കേഴ്സ്, അതേപോലെ തന്നെ വെക്കാബുലറി, മീനിങ്സ് അല്ലേ, അങ്ങനെയുള്ള സിനോണിംസ്, ആൻറ്റോണിംസ്, സഫിക്സ്, പ്രിഫിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അതിൽ സിലബിൾസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ഐഡിയംസ് ആൻഡ് ഫ്രേസസ് എന്നുള്ള ക്വസ്റ്റ്യൻ, അതൊക്കെ എന്നും ചോദിക്കുന്ന ഗ്രാമർ മേഖലകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ റിപ്പോർട്ടഡ് ആൻഡ് ഡയറക്റ്റീവ് ആൻഡ് ഇൻഡയറക്റ്റീവ് സ്പീച്ചസ് കൂടെ ജസ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇംഗ്ലീഷ് മേഖലയിൽ നിന്നും വരുന്ന ആദ്യത്തെ സെക്ഷൻ. അടുത്ത 15 ചോദ്യങ്ങൾ ഇതിൻ്റെ പെഡഗോജിയിൽ നിന്നായിരിക്കും. ഓക്കെ, ഇംഗ്ലീഷിൻ്റെ ബേസിക് ഗ്രാമറും അതേപോലെ തന്നെ കോംപ്രിഹെൻഷനും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്ന 15 ചോദ്യങ്ങൾ ഇംഗ്ലീഷിൻ്റെ പെഡഗോജി സെക്ഷനിൽ നിന്നായിരിക്കും. ഓക്കെ, അപ്പോൾ അതും നമ്മൾ എന്താണ്, ഇംഗ്ലീഷ് പെഡഗോജിയും വളരെ ഇമ്പോർട്ടൻസോട് കൂടെ തന്നെ പഠിച്ചു വെക്കുക. അതായത് ഒബ്ജക്റ്റീവ്സ് ഓഫ് ടീച്ചിങ് ഇംഗ്ലീഷ്, റിലവൻസ് ഓഫ് ദ ഇംഗ്ലീഷ്, ഇതിൻ്റെ ICT ബേസ്ഡ് ആയിട്ടുള്ള ലാംഗ്വേജ് അപ്ലിക്കേഷൻസിൽ എന്തൊക്കെയാണ് ചെയ്യാനായിട്ട് സാധിക്കുക, നർച്ചറിങ് ദ നമ്മുടെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിനായിട്ട് എന്തൊക്കെയാണ് ഒരു ലാംഗ്വേജ് ടീച്ചർക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുക, അങ്ങനെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ആ മേഖലയിൽ നിന്നും വരുന്നത് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷ് പെഡഗോജി നമുക്ക് അവിടെ വരും. അതേപോലെ ഇത് അറബിക് ആയിട്ട് വരുന്ന കുട്ടികളുടെ കാര്യങ്ങളാണ് ഈ തന്നിരിക്കുന്ന അവരുടെ 30 മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ നോക്കി, സൈക്കോളജിയിലെ 30 മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻസ് എങ്ങനെയാണെന്ന് നോക്കി, അതേപോലെ ലാംഗ്വേജസിൻ്റെ അതായത് ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും നോക്കിയില്ലേ. ഇനിയാണ് നമ്മൾ നമ്മുടെ മെയിൻ ഭാഗത്തേക്ക് കടക്കുന്നത്, അതായത് നമ്മുടെ എൻവിയോൺമെൻറ്റൽ സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റിലെ ക്വസ്റ്റ്യൻസ് എന്താണ്, നമുക്ക് ഒരു ഫാമിലിയുമായി ബന്ധപ്പെട്ട് കുടുംബം, സമൂഹം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ടോപ്പിക് ഉണ്ടല്ലേ. അപ്പോൾ ആ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. ദെൻ വാട്ടർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ജലം എന്ന രീതിയിൽ കാണണ്ട. ഈ ജലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം, അതായത് ജലത്തിൻ്റെ ദ്രവണാങ്കവും അതേപോലെ തന്നെ ഉള്ള ആ ബേസിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അതെല്ലാം ഉൾപ്പെടുത്തും. അതേപോലെ വാട്ടർ പൊല്യൂഷൻ, അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്, ഇപ്പോൾ ജലദിനം അല്ല, ജലദിനം എന്നാണ്, അങ്ങനെ ജലവുമായി ബന്ധപ്പെട്ട ദിനങ്ങൾ, പൊല്യൂഷനുമായി ബന്ധപ്പെട്ട ദിനങ്ങൾ, ഇതെല്ലാം നമ്മൾ അവിടെ പഠിച്ചു വെക്കണം എന്നുള്ളതാണ്. അതേപോലെ വാട്ടറിൻ്റെ എല്ലാ പ്രത്യേകത, ഫിസിക്കൽ ആൻഡ് കെമിക്കൽ ആയിട്ടുള്ള ക്വാണ്ടിറ്റീസ്, അതെല്ലാം എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചു വെക്കണം. അഗ്രികൾച്ചർ എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ അഗ്രികൾച്ചർ എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അഗ്രികൾച്ചർ പഠിക്കാം. സെറികൾച്ചർ, പിസിക്കൾച്ചർ, അങ്ങനെ ക്യൂണികൾച്ചർ, എപ്പികൾച്ചർ, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കൾട്ടിവേഷൻസ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. അതേപോലെ തന്നെ ടിഷ്യൂ കൾച്ചർ, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് കൃത്യമായി അറിഞ്ഞു വെക്കുക. പോളി ഹൗസ് ഫാമിംഗ്, അതേപോലെ തന്നെ ഹൈഡ്രോ ഫാമിംഗ്, എയറോ ഫാമിംഗ് അല്ലേ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം കൃത്യമായി തന്നെ അറിഞ്ഞു വെക്കണം. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗാർഡൻ വരുന്നുണ്ട് അല്ലേ. അതായത് ഇപ്പോൾ ഹോർട്ടിക്കൾച്ചർ എന്ന് വെച്ചാൽ പഴവും പച്ചക്കറികളും കൃഷി ചെയ്യുന്ന ഗാർഡൻസ് ആണ്. ഇപ്പം മിയവാക്കി എന്ന് പറയും അല്ലേ. അതേപോലെ തന്നെയാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതെന്താണ്, അതേപോലെ തന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് ഗാർഡൻസിനെ കുറിച്ച് പറയാം. ഇപ്പം മിയവാക്കി ഞാൻ പറഞ്ഞു, ഹോർട്ടിക്കൾച്ചർ പറഞ്ഞു, അതേപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗാർഡൻസ് ഉണ്ട്, അതിനെക്കുറിച്ച് അറിഞ്ഞു വെക്കണം. ദെൻ വെഹിക്കിൾസ് എന്നൊരു ടോപ്പിക്ക് വരുന്നുണ്ട്. സോയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മണ്ണ് എന്ന ടോപ്പിക്കാണ്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോയിൽസ് ഏതൊക്കെയാണ്, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അതിൽ കൃഷി ചെയ്യുന്നത് എന്തൊക്കെ വിളവുകളാണ് അതിൽ നിന്നും വരുന്നത് എന്നുള്ളതാണ്. ദെൻ എർത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൽ വരുന്നത് എർത്തിൻ്റെ സംരക്ഷണവും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. പരിസ്ഥിതി എന്ന് പറയുമ്പോൾ യൂട്രോഫിക്കേഷൻ, സോയിൽ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ, നമ്മുടെ DDTയുടെ കാര്യങ്ങൾ, ദെൻ അതേപോലെ തന്നെ വെബ് അല്ലെ, ഫുഡ് വെബിൻ്റെ കാര്യങ്ങൾ, ഇമ്പാക്റ്റ് ഓഫ് പൊല്യൂഷൻ ഓൺ എർത്ത്, അതിൻ്റെ റെമഡിയൽ മെഷേഴ്സ്. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ എന്തുകൂടെ പഠിക്കണം, എർത്ത് എന്ന് വെച്ചിട്ട് എർത്ത് മാത്രം പഠിച്ച് നിർത്തരുത്. അന്തരീക്ഷ പാളികൾ, ഓസോണിൻ്റെ സവിശേഷത എന്തൊക്കെയാണ്, ഓസോൺ ദിനം എന്നാണ്, അതെ ഭൗമദിനം എന്നാണ്, അതെല്ലാം പഠിച്ചു വെക്കുക. ദിനങ്ങളും പ്രമേയങ്ങളും എടുത്തു ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ദെൻ ഷെൽട്ടേഴ്സ് എന്ന് പറയുന്നുണ്ട്. ഡിസീസസ് നിന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പായും വരും. ഡിസീസസ് എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ വരാം, അപര്യാപ്തത രോഗങ്ങൾ വരാം, ജീവിതശൈലി രോഗങ്ങൾ വരാം അല്ലേ. അതേപോലെ തന്നെ വൈറസ് മൂലം ഉണ്ടാകുന്നത്, ബാക്ടീരിയ മൂലം, പ്രോട്ടോസവ മൂലം, ഫംഗസ് ഡിസീസസ്, അങ്ങനെ ഡിസീസസ് എന്ന് പറയുന്നത് വളരെ വാസ്റ്റായിട്ട് തന്നെ കിടക്കുന്ന രോഗങ്ങളാണ്. ഇപ്പോഴാണെങ്കിൽ കോവിഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. കോവിഡ്, നിപ്പ, ഇതെല്ലാം എന്താണ് ഇപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെ ഫുഡ് എന്ന് പറയുന്നുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫുഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നാച്ചുറൽ ആൻഡ് ആർട്ടിഫിഷ്യൽ ഫുഡ്സ്, ഫുഡ് കളറിങ്, അതിൻ്റെ പ്രിസർവേറ്റീവ്സ്, അതേപോലെ തന്നെ ഫുഡ് പ്രിസർവേറ്റീവ്സായി ഉപയോഗിക്കുന്ന നാച്ചുറൽ ആൻഡ് ആർട്ടിഫിഷ്യൽ
വസ്തുക്കൾ, അതായത് നാച്ചുറലി ഉപയോഗിക്കുന്നവ ഉണ്ടാവും, കെമിക്കൽസ് ഉണ്ടാവും, അതേപോലെ തന്നെ ഈ ഫുഡിൽ നിന്നും കിട്ടുന്ന നമ്മുടെ വൈറ്റമിൻസ്, മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അപര്യാപ്തത, രോഗങ്ങൾ, ഇതെല്ലാം എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. അപ്പോൾ ഈ വൈറ്റമിൻസും അതേപോലെ ഏത് ഫുഡിൽ നിന്നാണ് ഏത് വൈറ്റമിൻ, ആ വൈറ്റമിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം എന്താണ്, ആധിക്യം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്, മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്, അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ജോബ്സ് ആൻഡ് ടൂൾസ് തന്നിട്ടുണ്ട്, പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തന്നിട്ടുണ്ട്. ദെൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ അടുത്ത ടോപ്പിക് ഈ ജോബ്, ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് വന്നു എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ എടുത്തു പറയുന്നത് എന്തൊക്കെയാണ്, നമുക്ക് തീർച്ചയായും ഉറപ്പായും 1 മാർക്കിൻ്റെ ചോദ്യമെങ്കിലും പ്രതീക്ഷിക്കാവുന്ന മേഖലയാണ്. ഞാൻ മിനിമം 1 മാർക്ക് എന്ന് പറയാൻ കാരണം ഒന്ന് മാത്രമല്ല, 1, 2, 3 മാർക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്ന ടോപ്പിക്കുകളിൽ വരും കേട്ടോ. ഈ എനർജി എന്ന് പറയുന്നത് എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എനർജി ആൻഡ് അതിൻ്റെ കൺസർവേഷൻ ഓഫ് എനർജി. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എനർജി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വരുന്നുണ്ട് മക്കളെ, വിൻഡ്, കൺവെൻഷണൽ ആൻഡ് നോൺ കൺവെൻഷണൽ സോഴ്സ് ഓഫ് എനർജി, അതിൻ്റെ കൺസർവേഷൻ, ഊർജ്ജ സംരക്ഷണ ദിനം, ഊർജ്ജ സംരക്ഷണമായി ചെയ്യേണ്ട കാര്യങ്ങൾ, LED ലൈറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വരുന്നുണ്ട്. ദെൻ അനിമൽ വേൾഡ് എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്ലാസിഫിക്കേഷനും അനിമൽസിനെ കുറിച്ചിട്ടുള്ള ജന്തുലോകം എന്നൊരു കൺസെപ്റ്റ് വരുന്നുണ്ട്, അല്ലേ. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്ലാസിഫിക്കേഷൻ ഉണ്ട്, 5 കിങ്ഡം, 6 കിങ്ഡം, അതേപോലെ നമ്മുടെ അരിസ്റ്റോട്ടലിൻ്റെ ആ കാര്യങ്ങളൊക്കെ എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്ലാന്റ്സ് വരുന്നുണ്ട്, അല്ലേ. അതായത് നമുക്ക് പാരാസൈറ്റിക് വരുന്നുണ്ട്, അർദ്ധപരാഗ സസ്യങ്ങൾ, പരാഗ സസ്യങ്ങൾ, അതേപോലെ ഫംഗസുകൾ, അതേപോലെ ആൽഗേസ്, ഇതിനെക്കുറിച്ചൊക്കെ ബേസിക് ആയിട്ടുള്ള 6 കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ദെൻ ഫസ്റ്റ് എയ്ഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തീർച്ചയായും ഫസ്റ്റ് എയ്ഡിൽ നിന്നുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പ്രഥമ ശുശ്രൂഷ കിറ്റിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്, അല്ലെങ്കിൽ അതിൽ എന്തൊക്കെ വേണം, എന്താണ് പ്രഥമ ശുശ്രൂഷ, ബേസിക് ആയിട്ടുള്ള പ്രഥമ ശുശ്രൂഷയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ടേംസ്, CPR എന്താണ്, CPR എന്തിനായിട്ടാണ്, അതിൻ്റെ റേഷ്യോ എങ്ങനെയാണ്, ആ രീതിയിലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ദെൻ സോളാർ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ്, സൗരയൂഥത്തെക്കുറിച്ചുള്ള, നമ്മുടെ സൂര്യനും 8 ഗ്രഹങ്ങളും, ഇതിൻ്റെ എല്ലാം ഉപഗ്രഹങ്ങളും എങ്ങനെയൊക്കെയാണ്, അതേപോലെ പുതിയതായി വന്ന അപ്ഡേഷൻസ്, അല്ലെ, ശനിയുടെ ആണെങ്കിലും വ്യാഴത്തിൻ്റെ ആണെങ്കിലും, അങ്ങനെ ഓരോ ഗ്രഹത്തിൻ്റെയും പുതിയതായിട്ടുള്ള അപ്ഡേഷൻസ്, ഇതിനെല്ലാം പഠിക്കുന്നതിനായിട്ട് നമ്മൾ ഇന്ത്യയിൽ നിന്നും അയച്ചിട്ടുള്ള ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ അതിൻ്റെ ഡേറ്റുകൾ, ഇതെല്ലാം മനസ്സിലാക്കി വെക്കണം. അതേപോലെ എയർ എന്ന് പറയുമ്പോൾ എയറിനെ കുറിച്ച് മാത്രമല്ല, എയർ പൊല്യൂഷനെ കുറിച്ചും മനസ്സിലാക്കണം. ലൈറ്റ് എന്ന് പറയുമ്പോൾ ലൈറ്റ് വളരെ ഡെപ്ത് ആയിട്ട് നമുക്ക് പഠിക്കണം. റിഫ്ലക്ഷനും റിഫ്രാക്ഷനും ഡിഫറെൻറ്റ് ലൈറ്റ് ഫിനോമിനൻസും കണ്ണിൻ്റെ പ്രവർത്തനങ്ങളും നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഓക്കെ, ദെൻ ഇത്രയുമാണ് നമുക്ക് സയൻസിലെ ക്വസ്റ്റ്യൻസ്. നമുക്ക് എത്ര മാർക്കിനാണ് വരുന്നത്, 20 മാർക്കിൻ്റെ ചോദ്യങ്ങൾ. ഇനി ബാക്കി 10 മാർക്ക് ഏതാണെന്ന് അറിയാവോ, നമ്മുടെ സയൻസിൻ്റെ പെഡഗോജി ആണ്. അത് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും. നമ്മൾ സൈക്കോളജിയിൽ നിന്നും നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന, യുക്തിപരമായി ചിന്തിച്ചുകൊണ്ട് ഉത്തരം എഴുതാൻ സാധിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് സയൻസ് പെഡഗോജിയിൽ നമുക്ക് വരുന്നത്. ഓക്കെ അല്ലേ, ഇത്രയും വരുന്നുണ്ട്. ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ്, അതായത് പ്രൊജക്റ്റ്, സെമിനാർ, ഡിബേറ്റ്, ഗ്രേഡിംഗ് ടെക്നിക്സ്, CC അതായത് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ, അല്ലേ. അതേപോലെ തന്നെ ഇതിൻ്റെ പ്ലാനിങ്, കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ കാര്യങ്ങൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ആക്ഷൻ പ്ലാൻ്റെ ചോദ്യം തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, പെഡഗോളജിക്കൽ അനാലിസിസ്, യൂണിറ്റ് അനാലിസിസ്, അതേപോലെ ടാക്സോണമിയുമായി ബന്ധപ്പെട്ട കുറിച്ച് ബ്ലൂംസ് ടാക്സോണമി പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഉയർന്ന തലം ഏത്, ഏറ്റവും ആദ്യത്തെ തലം ഏത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് ആണ് എന്ത് വരുന്നത്, നമ്മുടെ മാത്സ് വരുന്നത്. മാത്സിൻ്റെ കണ്ടന്റിൽ നിന്നും 20 മാർക്കും പെഡഗോജിയിൽ നിന്നും 10 മാർക്കും, അതാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുക കേട്ടോ. അതായത് നമ്മളുടെ നമ്പേഴ്സിൻ്റെ ഓർഡറിങ്, സീക്വൻസ് സീരീസുകൾ, അതേപോലെ തന്നെ പ്രൈം നമ്പേഴ്സ്, സം ഓഫ് ദ നമ്പേഴ്സ്, അതേപോലെ ഓഡ് ആൻഡ് ഈവൻ എന്ന രീതിയിൽ വരുന്നത്, അത്തരത്തിലുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള പ്രോബ്ലംസ്, ബേസിക് ഡിവിഷൻസ്, ഡെസിമൽസ്, ഫ്രാക്ഷൻസ്, അതായത് ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, ഇതിൻ്റെ എല്ലാം സീരീസുകൾ അതേപോലെയാണ് വരുന്നത്. ഓക്കെ, ദെൻ ഫ്രാക്ഷൻസ് ഓഫ് മെട്രിക് യൂണിറ്റ്സ് ഓഫ് ലെങ്ത്. മെട്രിക് യൂണിറ്റ് പറയുമ്പോൾ 1 കിൻഡൽ എന്ന് വെച്ചാൽ എത്ര, 1 ടൺ എന്ന് വെച്ചാൽ എത്ര ലിറ്ററുകളാണ്, അല്ലെങ്കിൽ എത്ര മില്ലി ലിറ്ററുകൾ ചേരുമ്പോഴാണ് 1 ലിറ്റർ ആവുന്നത്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള മെട്രിക് അളവുകളെ കുറിച്ച് മനസ്സിലാക്കി വെക്കണം. ദെൻ ജോമെട്രി എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്, നമുക്കൊരു ക്വാഡ്രിലാറ്ററൽ, അല്ലെ, ഒരു ചതുർഭുജം തരാം, ഒരു റെക്റ്റാങ്കിൾ തരാം, ഒരു സ്ക്വയർ തരാം, ഒരു വൃത്തം തരാം, ഇതെല്ലാം തന്നിട്ട് അതിൻ്റെ ഏരിയയോ പെരിമീറ്ററോ അങ്ങനെ കാണാനായിട്ട് വരുന്ന ചോദ്യങ്ങളുണ്ടാവും. ഈ ജോമെട്രിക്കൽ ഫിഗേഴ്സും ആയി ബന്ധപ്പെട്ട
പാറ്റേൺ കംപ്ലീഷൻ പോലെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൂടാതെ നമുക്ക് പെഡഗോജിയുടെ സെക്ഷനിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ പെഡഗോജിയുടെ സെക്ഷൻ എന്ന് പറയുമ്പോൾ നേച്ചർ ഓഫ് ദ മാത്തമാറ്റിക്സ്, ട്രെൻഡ്സ് ആൻഡ് ഡെവലപ്മെന്റ്സ്, അപ്രോച്ചസ് ഓഫ് മാത്തമാറ്റിക്സ്, അതേപോലെ ടീച്ചിങ് ഓഫ് മാത്തമാറ്റിക്സ്, ലേണിംഗ് ഓഫ് മെറ്റീരിയൽസ് ആൻഡ് മാത്തമാറ്റിക്കൽ ലേണിംഗ് ആൻഡ് ഇവാലുവേഷൻ. മാത്തമാറ്റിക്സ് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനായിട്ടുള്ള ടൂൾസ് എന്തൊക്കെയാണ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തിന് മാത്തമാറ്റിക്സ് പഠിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പുതിയ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് മനസ്സിലാക്കി വെക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വരിക. അപ്പോൾ നിങ്ങൾ ഇതിൽ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പ്രീവിയസ്ലി ചോദിച്ച ഒരുപാട് ചോദ്യങ്ങൾ ഇതിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ ഈ മേഖലകൾ കവർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ OBCക്ക് 82 ജനറൽ വിഭാഗക്കാർക്ക് 90 നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കൃത്യമായ ഒരു സ്ട്രാറ്റജി വെച്ച് ഡെയിലി ടൈം ടേബിൾ വെച്ചുകൊണ്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയായി നമുക്ക് K-TET നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഈ ഡിസ്ട്രിബ്യൂഷൻ പ്രകാരം 150 മാർക്കിൻ്റെ പരീക്ഷയാണ്, നെഗറ്റീവ് മാർക്കിംഗ് വരുന്നില്ല. സോ ഡെയിലി ടൈം ടേബിളോട് കൂടി വീക്ക്ലി റിവിഷനോട് കൂടിയിട്ട് കൃത്യമായി മോഡൽ എക്സാംസും അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് K-TET നേടിയെടുക്കാം. അപ്പോൾ നമ്മുടെ എയിം സ്റ്റഡി സെൻറ്ററിൽ K-TETൻ്റെ കാറ്റഗറി 1ൻ്റെയും 2ൻ്റെയും 3ൻ്റെയും 4ൻ്റെയും പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്കായി ഒരുക്കുന്നു, കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ വിജയമുള്ളിടത്ത് നിങ്ങൾക്ക് പഠിക്കാം, K-TET സ്വന്തമാക്കാം. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് K-TETനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാവും, അപ്പോൾ അവർക്ക് ഈ വീഡിയോ എന്താണെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ അവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബിയും കൂടെ ചെയ്തിടുക. അപ്പോൾ താങ്ക് യു സോ മച്ച് ആൻഡ് ഹാവ് എ ഗ്രേറ്റ് ഡേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.